രാജഭരണകാലത്ത് പ്രാവുകളെ സന്ദേശവാഹകരായി ഉപയോഗിച്ച ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. കാലം മാറി, പക്ഷികളും മാറി. ഇപ്പോഴിതാ തത്തമ്മകൾ വീഡിയോ കോൾ വിളിക്കുന്ന കാലമെത്തിയിരിക്കുന്നു. അതിശയിക്കേണ്ട, ടാബ്ലറ്റുകളിലും സ്മാർട്ട് ഫോണുകളിലും പരസ്പരം കണ്ടുവിളിക്കാൻ ഒരു കൂട്ടം വളർത്തുതത്തകളെ ഗവേഷകർ പഠിപ്പിച്ചതായാണ് പുതിയ വാർത്ത. അതായത് ഇനി തത്തമ്മകൾക്കും സൂമിലും IMOയിലുമൊക്കെ അക്കൗണ്ട് ഉണ്ടാവുമെന്ന് സാരം. ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലെയും MITയിലെയും ശാസ്ത്രജ്ഞരുമായി ചേർന്നാണ് നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകർ പക്ഷികളെ വീഡിയോ കോളുകൾ ചെയ്യാൻ പഠിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുകയെന്ന പഠനം നടത്തിയത്. ഗവേഷകരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വെറും 3 മാസം കൊണ്ടാണ് തത്തമ്മകൾ വീഡിയോ കോൾ ചെയ്യാൻ പഠിച്ചത്. കമ്പ്യൂട്ടിങ്ങിലെ മനുഷ്യഘടകങ്ങളെക്കുറിച്ചുള്ള 2023 CHI കോൺഫറൻസിലാണ് ഈ പഠനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. 18 വളർത്തുമൃഗങ്ങളിൽ 3 മാസം നീണ്ട ഗവേഷണത്തിന്റെ ഫലമായാണ് തത്തമ്മയുടെ വീഡിയോ കോളിംഗ് വികസിപ്പിച്ചെടുത്തത്. പക്ഷികൾ സ്വതന്ത്രമായി കോളുകൾ ആരംഭിക്കുകയും മറുവശത്ത് ഒരു യഥാർത്ഥ തത്ത ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തതായി നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. 2 തത്തകൾ, ഒരു ഗഫിൻ സ്കോക്കറ്റു, കാലിഫോർണിയ ആസ്ഥാനമായുള്ള കുക്കി എന്ന ആഫ്രിക്കൻ ഗ്രേ എന്നിവയിലാണ് പരീക്ഷണം നടത്തിയത്. 1 വർഷത്തിലേറെയായി പക്ഷികൾ ഇപ്പോഴും സംസാരിക്കുന്നുണ്ടെന്ന് തത്തകളെക്കുറിച്ചുള്ള പഠനത്തിലെ വിദഗ്ധനും ഗവേഷകനുമായ ജെന്നിഫർ കുൻഹ പറഞ്ഞു. കാട്ടിൽ പക്ഷികൾ നടത്തുന്ന വിളിയും പ്രതികരണവും ശബ്ദവും തന്നെയാണ് വീഡിയോ കോളിലും ഉപയോഗിച്ചത്. വീഡിയോ സുഹൃത്തുക്കളിൽ നിന്ന് ഭക്ഷണം കണ്ടെത്തൽ, പുതിയ ശബ്ദങ്ങൾ, പറക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള കഴിവുകൾ പോലും പഠിച്ചതായും അദ്ദേഹം അവകാശപ്പെടുന്നു. ബുദ്ധിയും വൈജ്ഞാനിക കഴിവുകളും ചില സമയങ്ങളിൽ ചെറിയ കുട്ടികളുടേതിന് തുല്യമാണ് എന്നതിനാലാണ് തത്തകളെ പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ഒരു വീഡിയോ കോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിക്കാൻ സംഘം ആദ്യം പക്ഷികളെ മണിയടിക്കാൻ പഠിപ്പിച്ചു. തുടർന്ന് വിളിക്കാൻ സാധ്യതയുള്ള സുഹൃത്തുക്കളുടെ ചിത്രങ്ങളുള്ള ടാബ്ലറ്റ് ഹോം സ്ക്രീൻ നൽകി. 3 മണിക്കൂർ സെഷനിൽ പക്ഷികളെ അവരുടെ കൊക്ക് ഉപയോഗിക്കാൻ പഠിപ്പിച്ചു. അവർക്ക് 5 മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കാത്ത 2 കോളുകൾ വരെ ആരംഭിക്കാൻ കഴിയും. 15 പക്ഷികൾ പഠനം പൂർത്തിയാക്കി. 3 പേർ നേരത്തെ തന്നെ പുറത്തായതായി അദ്ദേഹം പറഞ്ഞു. വീഡിയോ കോൾ ശരിക്കും മനോഹരമായിരുന്നുവെന്ന് ഗ്ലാസ്ഗോ സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഇല്യാന ഹിസ്കിഡ് ഡഗ്ലസ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇനിയൊരു വീഡിയോ കോൾ വന്നാൽ അപ്പുറത്ത് തത്തമ്മയാണെന്ന് കരുതി കട്ട് ചെയ്യേണ്ടതല്ല. ഒറിജിനൽ തത്തമ്മ തന്നെയായിരിക്കും നിങ്ങളെ വിളിക്കുന്നുണ്ടാവുക എന്നർത്ഥം.